உன்னை காணாத கண்ணும் கண்ணல்ல, உன்னை எண்ணாத நெஞ்சும் நெஞ்சல்ல, நீ சொல்லாத சொல்லும் சொல்லல்ல, நீ இல்லாமல் நானும் நானல்ல, நீ இல்லாமல் நானும் நானல்ல, உன்னை காணாத கண்ணும் கண்ணல்ல, உன்னை எண்ணாத நெஞ்சும் நெஞ்சல்ல, நீ சொல்லாத சொல்லும் சொல்லல்ல, நீ இல்லாமல் நானும் நானல்ல, நீ இல்லாமல் நானும் நானல்ல. പ്രിയ ഗാനങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പി സുശീലാമ്മയെക്കുറിച്ചുള്ള വീഡിയോയുടെ രണ്ടാം ഭാഗമാണിത്. ആദ്യ ഭാഗം കാണാത്തവർക്കായി വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുകൂടി മറക്കാതെ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് തിരികെ വരാം. ശ്രുതിമധുരമായ ആലാപനത്തിലൂടെ മലയാളികളുടെ സംഗീത പ്രേമികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന പി സുശീലാമ്മയുടെ സംഗീത ജീവിതത്തിൻ്റെ തുടക്കകാലത്തെ വിശേഷങ്ങളിലൂടെയായിരുന്നു പ്രിയഗാനങ്ങളുടെ ആദ്യ വീഡിയോ. ഇനി അതിൻ്റെ തുടർച്ചയാണ്. 1950കളിൽ പല പ്രമുഖ വനിതാ ഗായികമാരും ആധിപത്യം സ്ഥാപിച്ചിരുന്ന ചലച്ചിത്ര സംഗീത രംഗത്ത് കടക്കുന്നതും നിലനിൽക്കുക എന്നതും അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. എന്നിട്ടും തൻ്റെ ശക്തവും ശുദ്ധവുമായ ശബ്ദത്തിലൂടെ സുശീലാമ്മ സംഗീതരംഗത്ത് തൻ്റേതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ചു. 1955 സുശീലാമ്മ തമിഴ് തെലുങ്ക് സംഗീതരംഗത്തെ ഹിറ്റ് ഗാനങ്ങളിലൂടെ വൻ ജനപ്രീതിയിലേക്ക് ഉയർന്നു. ഇതേ വർഷം പുറത്തിറങ്ങിയ മിസിയമ്മ എന്ന തമിഴ് ചിത്രത്തിലെ ക്ലാസിക് ടച്ചുള്ള ഗാനങ്ങൾ സുശീലാമ്മയെ തമിഴ് മക്കൾക്കിടയിൽ വളരെ പ്രിയങ്കരിയാക്കി. വൃന്ദാവനമും നന്ദകുമാരനും യാവർക്കും പൊരുൾ സെൽവമன்றോ, വൃന്ദാവനമും നന്ദകുമാരനും യാവർക്കും പൊരുൾ സെൽവമன்றോ, ഏനോ രാധാ இந்த பொறாமை யார்தான் அழகால் மயங்காதவரோ, വൃന്ദാവനമും നന്ദകുമാരനും യാവർക്കും പൊരുൾ സെൽവമன்றോ. AM രാജയ്ക്കൊപ്പമാണ് സുശീലാമ്മ ഈ ഗാനം ആലപിച്ചത്. ഏറ്റവും ബുദ്ധിമുട്ടേറിയ നൊട്ടേഷനുകളുടെ അനായാസമായ ആലാപനത്തിലൂടെ സുശീലാമ്മ ശ്രോതാക്കൾക്കിടയിൽ വളരെ സ്വാധീനം സൃഷ്ടിച്ചു. അതേ വർഷം തന്നെ പുറത്തിറങ്ങിയ കണവനെ കൺകണ്ട ദൈവം എന്ന തമിഴ് ചിത്രത്തിലെ ഗാനങ്ങൾ സുശീലാമ്മയെ തമിഴ്നാട്ടിൽ മാറ്റി നിർത്താനാവാത്ത ഒരു ശബ്ദമാക്കി മാറ്റി. കണ്ണാ കരുമൈ നിറ കണ്ണാ, ഉന്നെ കാണാத കണ്ണുകളുണ്ടോ, ഉന്നെ മറപ്പാരിல்லை കണ്ട് വെറുപ്പാരിல்லை, ഉന്നെ കണ്ടാലും പൊറുപ്പാരിல்லை. കണ്ണാ കരുമൈ നിറ കണ്ണാ, ഉന്നെ കാണാத കണ്ണുകളുണ്ടോ. നാനും ഒരു പെൺ എന്ന തമിഴ് ചിത്രത്തിലെ ഗാനമാണിത്. ഇതേ ഗാനം തന്നെ അക്കാലത്ത് മലയാളത്തിലേക്ക് മൊഴിമാറ്റി സുശീലാമ്മ തന്നെ പാടിയിട്ടുണ്ട്. കണ്ണാ കാർമുകിൽ വർണ്ണ, നിന്നെ കാണാത്ത കണ്ണുകളുണ്ടോ, നിന്നെ കൈകൂപ്പുവോർ കണ്ടു സ്തുതി പാടുവോർ, എന്നെ കണ്ടാലേ വെറുക്കുന്നല്ലോ. 1955 മുതൽ 60 വരെയും 1970 മുതൽ 85 വരെയും നിർമ്മിച്ച മിക്കവാറും എല്ലാ സിനിമകളിലും പാടിയ സുശീലാമ്മ തമിഴ് ചലച്ചിത്ര സംഗീത രംഗത്ത് ഒരു വലിയ പാരമ്പര്യം തന്നെ സൃഷ്ടിച്ചു. ഇതിഹാസ തമിഴ് സംഗീതജ്ഞരായ വിശ്വനാഥൻ രാമമൂർത്തി ജോഡികളുടെ സിനിമാ ചരിത്രത്തിലെ ഏറ്റവും മനോഹരങ്ങളായ ഒട്ടുമിക്ക ഗാനങ്ങളും പാടിയത് സുശീലാമ്മയാണ്. പ്രശസ്ത തെലുങ്ക് ഗായകനായ ഘണ്ടശാല, തമിഴിലെ മികച്ച ഗായകനായ TM സൗന്ദരരാജൻ, കന്നഡയിലെ പ്രഗത്ഭനായ PB ശ്രീനിവാസ് തുടങ്ങിയവരോടൊപ്പം സുശീലാമ്മ പാടിയ ഗാനങ്ങൾ ദക്ഷിണേന്ത്യൻ സംഗീതത്തിലെ ഒരു യുഗത്തെ തന്നെ അടയാളപ്പെടുത്തി. ശ്രീ TM സൗന്ദരരാജനോടൊപ്പം സുശീലാമ്മ 100-ലേറെ ഗാനങ്ങൾ പാടി റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഈ കൂട്ടുകെട്ടിൽ എനിക്ക് ഏറെ പ്രിയപ്പെട്ട ഒരുപാട് ഓർമ്മകൾ നൽകുന്ന അതിമനോഹരമായ ഒരു ഗാനമുണ്ട്. കവിஞர் കണ്ണദാസൻ എഴുതി വിശ്വനാഥൻ രാമമൂർത്തി ഈണം നൽകി
നടികർ തിലകം, ശിവാജി ഗണേശൻ, സാവിത്രി എന്നിവർ ചേർന്ന് അഭിനയിച്ച പാസമലർ എന്ന തമിഴ് ചിത്രത്തിലെ മലർന്നും മലരാത എന്ന് തുടങ്ങുന്ന ഗാനം. മലർന്നും മലരാത പാതി മലർ പോല വളരും വിഴിവണ്ണമേ, வந்து விடிந்தும் விடியாத காலை பொழுதாக விளைந்த கலையன்னமே, நதியில் விளையாடி கொடியில் தலை சீவி நடந்த இளம் தென்றலே, வளர்பொதிகை மலை தோன்றி மதுரை நகர் கண்டு பொலிந்த தமிழ் மன்றமே. 1960 പുറത്തിറങ്ങിയ സീത എന്ന മലയാളം ചലച്ചിത്രത്തിൽ അഭയദേവ് എഴുതി ശ്രീ വി ദക്ഷിണാമൂർത്തി ഈണം നൽകിയ പാട്ടുപാടി ഉറക്കാം ഞാൻ താമരപ്പൂമ്പൈതലേ എന്ന് തുടങ്ങുന്ന താരാട്ടുപാട്ടിലൂടെ സുശീലാമ്മ മലയാളികളുടെ മനസ്സിൽ സ്ഥാനമുറപ്പിച്ചു. താരാട്ടുപാട്ടുകൾ അമ്മയുടെ ശബ്ദത്തിൽ അതിമനോഹരമാണ്. സുശീലാമ്മയുടെ കുഞ്ഞായി ജനിച്ചിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോകുന്ന പാട്ടുകൾ. കേട്ടു കേട്ടു നീ ഉറങ്ങൻ കരളിൻ്റെ കാതലേ എന്ന് അമ്മ ലയിച്ചു പാടുമ്പോൾ കാവ്യഭംഗിയും സംഗീതവും കൊണ്ട് അമ്പരപ്പിച്ച ആ ഗാനത്തിന് ശബ്ദ സൗകുമാര്യം കൊണ്ട് മാതൃഭാവം പകരുകയായിരുന്നു അമ്മ. എൻ്റെ സംഗീത ജീവിതത്തിലെ മറക്കാനാവാത്തൊരു ഗാനം കൂടിയാണിത്. ആദ്യമായി ഒരു സമ്മാനം കിട്ടിയ പാട്ടാണിത്. അങ്ങനെ ഒരു ഹൃദയബന്ധം കൂടി ഈ പാട്ടിനോടുണ്ട്. പാട്ടുപാടി ഉറക്കാം ഞാൻ താമരപ്പൂ പൈതലേ, കേട്ടു കേട്ടു നീ ഉറങ്ങൻ കരളിൻ്റെ കാതലേ, കരളിൻ്റെ കാതലേ, ആരിരാരോ രാരിരോ ആരിരാരോ രാരിരോ ആരിരാരോ രാരിരോ ആരിരാരോ രാരിരോ. ഒരിക്കലെങ്കിലും ഈ ഗാനം പാടി കുഞ്ഞുങ്ങളെ ഉറക്കാത്ത അമ്മമാരുണ്ടാവില്ലല്ലേ? നിങ്ങളുടെ അനുഭവം എങ്ങനെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. സീതയിലെ ഗാനങ്ങൾക്ക് ശേഷം മലയാളത്തിലെ പ്രശസ്തരായ സംഗീത സംവിധായകരുടെ ജി ദേവരാജൻ മാസ്റ്റർ, MK അർജുനൻ മാസ്റ്റർ തുടങ്ങിയവരുടെ മികച്ച ഗാനങ്ങൾ പാടുവാൻ സുശീലാമ്മയ്ക്ക് കഴിഞ്ഞു. ഒരു പെണ്ണിൻ്റെ കഥ എന്ന ചിത്രത്തിൽ വയലാർ എഴുതി ദേവരാജൻ മാസ്റ്റർ ഈണം നൽകിയ പൂന്തേനരുവി എന്ന് തുടങ്ങുന്ന ഗാനം മലയാളി ഉള്ളിടത്തോളം കാലം മറക്കില്ല. ഈ ഗാനത്തിന് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡും സുശീലാമ്മയ്ക്ക് ലഭിച്ചു. പൂന്തേനരുവി പൊന്മുടി പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം, നമുക്കൊരേ മോഹം, നമുക്കൊരേ ദാഹം, പൂന്തേനരുവി. ഗാനഗന്ധർവൻ യേശുദാസിനൊപ്പം സുശീലാമ്മ പാടിയ ഗാനങ്ങൾ നിരവധിയാണ്. അവയെല്ലാം തന്നെ അതിസുന്ദരങ്ങളുമാണ്. അവയിൽ ചില പാട്ടുകൾ. വൃശ്ചികരാത്രിതൻ അരമനമുറ്റത്തൊരു പിച്ചകപ്പൂ പന്തലൊരുക്കി, വാനം പിച്ചകപ്പൂ പന്തലൊരുക്കി, വൃശ്ചികരാത്രിതൻ അരമനമുറ്റത്തൊരു പിച്ചകപ്പൂ പന്തലൊരുക്കി, വാനം പിച്ചകപ്പൂ പന്തലൊരുക്കി. ആഭിജാത്യം എന്ന ചിത്രത്തിന് വേണ്ടി P. ഭാസ്കരൻ മാസ്റ്റർ എഴുതി A.T. ഉമ്മർ സംഗീതം നൽകിയ ഗാനമാണിത്. മനസ്സു മനസ്സിൻ്റെ കാതിൽ രഹസ്യങ്ങൾ മന്ത്രിക്കും മധുവിധുരാത്രി, മന്ത്രിക്കും മധുവിധുരാത്രി. നഖമുള്ള നമ്മുടെ രാഗവികാരങ്ങൾ നീഹാരമണിയുന്ന രാത്രി, നീഹാരമണിയുന്ന രാത്രി. 1976 പുറത്തിറങ്ങിയ
ചോറ്റാനിക്കര അമ്മ എന്ന ചിത്രത്തിൽ ശ്രീ ഭരണിക്കാവ് ശിവകുമാർ എഴുതി RK ശേഖർ ഈണം നൽകിയ മനോഹരമായൊരു ഗാനമാണിത്. 1961 പുറത്തിറങ്ങിയ ഉണ്ണിയാർച്ച എന്ന ചിത്രത്തിൽ P. ഭാസ്കരൻ എഴുതി K. രാഘവൻ മാസ്റ്റർ ഈണം നൽകി AM രാജയ്ക്കൊപ്പം P. സുശീലാമ്മ പാടി അനശ്വരമാക്കിയൊരു മനോഹരമായ ഗാനമുണ്ട്. എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഗാനങ്ങളിലൊന്നാണത്. ഓർമ്മകൾ തൻ തേൻമുള്ളുകൾ ഓരോരോ നിലവിലും മൂടിയിടുന്നു, ഓരോ നിമിഷവും നീറുന്നു ഞാൻ, തീരാത്ത ചിന്തയിൽ വേകുന്നു ഞാൻ. അന്നു നിന്നെ കണ്ടതിൽ പിന്നെ അനുരാഗമെന്തെന്നു ഞാനറിഞ്ഞു, അതിനുള്ള വേദന ഞാനറിഞ്ഞു. അന്നു നമ്മൾ കണ്ടതിൽ പിന്നെ ആത്മാവിലാനന്ദം ഞാനറിഞ്ഞു, ആശതൻ ദാഹവും ഞാനറിഞ്ഞു. സുശീലാമ്മയുടെ പാട്ടുവിശേഷങ്ങളുടെ ഈ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു മനോഹരമായ വീഡിയോയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.